Assalamu alaikum. Welcome back to our channel HCZ World. Happy New Year. Happy New Year. അപ്പോൾ 2021. yes, അപ്പോൾ ഇന്ന് ഡേറ്റ് 1/1/2021. 1/1/21. ഓക്കെ, ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. ആക്ച്വലി ഇന്ന് 1-ാം തീയതി ഉണ്ടോ, അപ്പോൾ നമുക്കൊരു വ്യത്യസ്തമായ സ്ഥലത്ത് തന്നെ പോവാം. അപ്പം നമ്മൾ ഇന്ന് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് മരുഭൂമിയിലെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. മരുഭൂമി എന്ന് പറഞ്ഞാൽ ഡെസേർട്ട്. യെസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ സ്ഥലം ഏതാണെന്ന് കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയതിന് ശേഷം കാണാം. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം ഒരു ലഗൂണാണ്. അതിൻ്റെ പേരാണ്, ഓൾറെഡി നിങ്ങൾ തമ്പനിയിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊരു സ്ഥലം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നതെന്ന്. അതെ, ഖറാന ലഗൂണാണ് കാണാൻ പോകുന്നത്. ഇത് അബു സമറ റൂട്ടിലാണുള്ളത്. ഇപ്പോൾ ഒരു ദോഹയിൽ നിന്നാണെങ്കിൽ ഒരു 60 കിലോമീറ്റർ ഡ്രൈവ് ടൈം ഉണ്ട്. വക്രയിൽ നിന്ന് ഒരു 1 അവറിൽ കൂടുതൽ സമയം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫോട്ടോസും ചില ഇത് കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത് ഇർക്കിയ ഫാമാണോ എന്ന്. പക്ഷേ ഇർക്കിയ ഫാം അല്ല. ഇത് ഇർക്കിയ ഫാമിലൊക്കെ ഞാൻ ഓൾറെഡി പോയിട്ടില്ല. പക്ഷേ ഇത് അതിനേക്കാളൊക്കെ സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ് ഖറാന ലഗൂൺ. നമ്മൾ ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആ റോഡിൻ്റെ എൻഡ് എത്തുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ നമ്മളുടെ ലൊക്കേഷൻ റീച്ച് എത്തി എന്നുള്ളത് കാണിക്കും. ഞങ്ങൾ വീക്കെൻഡിൽ പോയ കാരണമാണ് റൈറ്റ് സൈഡിൽ വണ്ടികളൊക്കെ പോകുന്നത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഓഫ് റോഡാണ്. ഇപ്പോൾ 4 വീൽ ഡ്രൈവ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. നോർമൽ ആണെങ്കിൽ കുറച്ചുകൂടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. കാരണം അവിടെ ഫുള്ള് സ്ലോപ്പായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ഭയങ്കരമായിട്ട് കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ കാരണം കുറച്ച് ലോങ്ങിലായിട്ട് പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാനുള്ള ചില ആളുകളൊക്കെ അവിടെ സൈക്കിളൊക്കെ ആയിട്ട് വന്നിട്ട് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റ് സൈഡിൽ കുറച്ച് പോയാലാണ് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ കിട്ടുള്ളൂ. അങ്ങനെ നമ്മളുടെ ലൊക്കേഷനിലെത്തി. ഇതാണ് ഖറാന ലഗൂൺ. ഇത് ആക്ച്വലി 3 ലഗൂണുകൾ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. കണക്ഷൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ആക്കിയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പാർക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഓരോരുത്തർക്ക് സൗകര്യമുള്ള ഭാഗങ്ങളിൽ നോക്കിയിട്ട് ഓരോരുത്തർ വണ്ടി പാർക്ക് ചെയ്യണ്. അപ്പോൾ വീക്കെൻഡ് ആയ കാരണം കുറച്ച് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമ്മളവിടെ എത്തിയ സമയം നല്ലൊരു ഈവനിങ് ടൈമായിരുന്നു. കാരണം സൂര്യൻ അസ്തമിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല റെഡിഷ് കളറൊക്കെ ഇങ്ങനെ ആവാന്നതിൻ്റെ മുമ്പായിട്ടുള്ള ഒരു യെല്ലോ കളർ കയറി നിൽക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അതിൻ്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. കുറച്ച് ബേഡ്സൊക്കെ അവിടെ ഓൾറെഡി ഉണ്ട്. പക്ഷെ അത് കുറച്ച് ലോങ് ആയ കാരണം അത്ര അധികം സൂം ചെയ്തൊന്നും ക്ലിയർ ആയിട്ട് കിട്ടില്ല. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഖറാന ലഗൂൺ ഇതുപോലെ ആയിരുന്നില്ല മുമ്പ്. ഒരു 2006 ഒക്കെ ആ ടൈമിൽ ഇതൊരു 10 ലഗൂൺ തമ്മിൽ കണക്ഷനൊന്നും ഇല്ലാണ്ട് കിടക്കായിരുന്നു. ആ സമയത്ത് ഇത് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇൻഡസ്ട്രിയൽ ഏരിയ എന്നുള്ള വേസ്റ്റ് വാട്ടർ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു. ഒരുപാട് വേസ്റ്റ് വാട്ടർ ഇവിടെ വന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ബാഡ് സ്മെല്ല് അതും ആ ഹൈവേയുടെ ആ ഭാഗത്തേക്കൊക്കെ എത്തുന്ന രീതിയിലായി. അങ്ങനെ ഇവിടുത്തെ ഖത്തർ എൻവയോൺമെൻറ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ പൊല്യൂഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അഷ്ഗലിന് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അഷ്ഗലും ഒരു ഫ്രഞ്ച് കമ്പനിയും ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള ഖറാന ലഗൂണിൻ്റെ മാതൃക തയ്യാറാക്കുന്നത്. അങ്ങനെ 2019 ലാസ്റ്റിലാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവുന്നത്. ഇപ്പോൾ ആ വണ്ടി മൂവ് ചെയ്യണത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും റോഡ് സ്ലോപ്പാണെന്നും അതേപോലെ പാർക്കിംഗ് അവിടെ ചെയ്തിട്ടുള്ളതും ഭയങ്കര നേരമായിട്ടുള്ള സ്പേസിലാണെന്നും. അടിപൊളി സ്ഥലമാ. ഇവിടെ മെല്ലെ ഖറാന പ്രൊജക്റ്റിൻ്റെ മെയിൻ എയിം ഉണ്ടായിരുന്നത്
ഒരു പൊല്യൂഷൻ ഫ്രീ എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫസ്റ്റ് പ്ലാൻ ചെയ്തത് അവിടെ ആദ്യം ഉണ്ടായിരുന്ന ലഗൂൺ ഫുള്ള് ക്ലിയർ ഔട്ട് ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് വെള്ളം ഫുള്ള് ട്രീറ്റ്മെൻറ്റിലൂടെ ശുദ്ധമായ വെള്ളമാക്കി ആ വെള്ളം ഫുള്ള് കൊള്ളുന്ന രീതിയിലായിട്ട് 3 ലഗൂൺ ഉണ്ടാക്കി. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ലഗൂൺ. ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള റിസൾട്ട് കിട്ടിയത് എന്താ വെച്ചാൽ ഒരുപാട് പക്ഷികൾക്ക്, ഒരുപാട് ജീവികൾക്ക് ഒരു ആവാസ സ്ഥലമായിട്ട് കിട്ടി. അത്രയും സൂപ്പറായിട്ടുള്ളൊരു എക്കോ ഫ്രണ്ട്ലി സ്ഥലമാണ്. പ്രത്യേകിച്ച് വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു സൂപ്പർ സ്ഥലമായിട്ട് മാറിയത്. ഈ ഖറാന ലഗൂണിൽ വെള്ളത്തിൻ്റെ ഫ്ലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്നുള്ള വെള്ളം ഫസ്റ്റ് ലഗൂണിൽ വരും. അത് നിറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് മെല്ലെ ഫ്ലോ ചെയ്ത് 2ാമത്തെ ലഗൂണിലേക്കും അവിടുന്ന് ഫ്ലോ ചെയ്ത് 3ാമത്തെ ലഗൂണിലേക്കാണ് വരിക. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഖറാനയുടെ 3ാമത്തെ ലഗൂണാണ്. ഇവിടെ അത്രയധികം വെള്ളം ഇല്ലാത്തതെന്ന് വെച്ചാൽ അത്രമാത്രം ഇനിയും വെള്ളം വന്നാൽ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇത് ശരിക്കും നമ്മൾ താഴത്താനുള്ളത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത് മുകൾ സൈഡിലാണ്. അവിടുന്ന് താഴത്തേക്ക് വെള്ളം കുറവായ കാരണം താഴത്ത് വന്നിട്ടാണ് ഈ വീഡിയോ വരെ എടുക്കുന്നത്. അറൗണ്ട് 2.4 മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഇതിന്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ആ കല്ലുകളൊക്കെ ഇട്ടിട്ടുള്ളത് 2ാമത്തെ ലഗൂണിൽ നിന്നുള്ള വെള്ളം ഫ്ലോ ആയിട്ട് 3ാമത്തേക്ക് വരുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അത് ശരിക്കും അവിടെ അതിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് ആ വെള്ളം ഫ്ലോ ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് 2ാമത്തെ ലഗൂൺ. ഇതിപ്പോൾ ഓൾറെഡി കണ്ടാൽ തന്നെ അറിയാൻ പറ്റും 2ാമത്തെ ഇത് ഓൾറെഡി ഫുള്ളാണ്. അതിൽ ഒരുപാട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഫ്ലോ ചെയ്യുന്നതാണ് 3ാമത്തേതിലേക്ക്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം ശരിക്കും നമ്മളൊരു അതിരപ്പള്ളിയിലൊക്കെ പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഫീലിങ്സാണ്. ഇതിലെ വെള്ളം കാണുമ്പോൾ ക്ലിയർ വാട്ടർ ആണെന്നുണ്ടെങ്കിലും ഇത് കഴുകാനോ അതോ ബാക്കിയുള്ള പർപ്പസിനൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഓൾറെഡി അവിടെ ബോർഡ് വെച്ചിട്ടുള്ളതാണ്. ബിക്കോസ് സീവേജ് വാട്ടർ ട്രീറ്റ് ചെയ്ത വെള്ളമായതുകൊണ്ട് അതിലൊരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ബാക്കിയുള്ള പർപ്പസിനൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ലഗൂൺ. നമ്മൾ വണ്ടി ഇപ്പോൾ ഓൾറെഡി 3ാമത്തേൻ്റെ 2ാമത്തേൻ്റെ അടുത്തായിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ലഗൂണിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോകണം, എങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ലഗൂണിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് ക്രോസ് ചെയ്യാം. ആക്ച്വലി ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് ലഗൂണിൽ വെള്ളം നിറഞ്ഞിട്ട് അത് ഈ സ്ലോപ്പ് വഴി സെക്കൻഡ് ലഗൂണിലേക്ക് പോകുന്ന രീതിയിലാണ്. നമുക്കിപ്പോൾ എന്തായാലും അത് ക്രോസ് ചെയ്യാം. നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് ഖറാനയിൽ കാണപ്പെട്ടിട്ടുള്ള ബേഡ്സിൻ്റെ ഒക്കെ ഒരു ഡിസ്ക്രിപ്ഷനാണ്. അത് ബേഡ്സിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന ആളുകൾക്കൊക്കെ കുറച്ചൊരു ഫുള്ളായിട്ടുള്ളൊരു ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടും. പിന്നെ അതിൻ്റെ പ്രൊജക്റ്റ് തുടങ്ങിയ സമയത്തും പിന്നെ ഫിനിഷിങ് അതെന്തായിരുന്നു അതിൻ്റെ പ്രൊജക്റ്റിനെ കുറിച്ചിട്ടും ചെറിയൊരു ഡിസ്ക്രിപ്ഷനൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. നമ്മളവിടെ ഫുള്ളായിട്ട് ഒരു ടൈപ്പിലുള്ള ബേഡിനെ കണ്ടുള്ളൂ. പിന്നെയാണെങ്കിൽ വളരെയധികം വലിയ സ്ഥലമാണ്. നമ്മൾ ആളുകൾ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ബേഡ്സൊക്കെ കുറച്ച് അപ്പുറത്തെ സൈഡിലായിരിക്കും. കാരണം അത്രയും ലോങ്ങിൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അത്രയും വലിയൊരു സ്ഥലമാണത്.
ഫസ്റ്റ് ലഗൂണിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് ചെടികളും പൂക്കളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ അതൊരു വലിയൊരു ലോങ് ട്രാക്ക് പോലെയാണ്. നമുക്ക് വണ്ടികളൊക്കെ ഫസ്റ്റ് ലഗൂണിൻ്റെ അവിടേക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. നല്ല കോമഡി ആയിട്ട് തോന്നും. ഈ ബെഞ്ചിലിരുന്നിട്ട് എന്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പൊക്കത്തിൽ നിൽക്കണം? എന്തുകൊണ്ട് ഈ ബെഞ്ചിൽ എന്താക്കാനാ? പക്ഷേ ഈ ബെഞ്ചോട് ഇട്ട സമയത്തുണ്ടല്ലോ ഇത്രയും പൊക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ശരിക്കും നമ്മൾ ഖത്തർ ഗവൺമെൻറ്റിന് വലിയൊരു ഹാറ്റ്സ് ഓഫ് തന്നെ കൊടുക്കും. കാരണം ഒരുപാട് പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ശരിക്കും ഈ എൻവയോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവമാക്കി എടുത്തത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബേർഡ്സിന് അവരുടെ ഹാബിറ്റേറ്റൊക്കെ ഇതാക്കി നമുക്ക് എല്ലാവർക്കും വീക്കെൻഡൊക്കെ എൻജോയ് ചെയ്യാനൊരു സ്ഥലമായി, ടൂറിസ്റ്റ് പ്ലേസ് പോലെയായി. ഒരുപാട് ആളുകൾ നാടൊക്കെ മിസ് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് ഒരുപാട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളും ഇത് വളരെയധികം എൻജോയ് ചെയ്ത് ഇവിടെ വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഖത്തറിലുള്ള ആളുകൾ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് കാണണം എന്നാണ്. ഈ ഭംഗിയൊക്കെ അവരെങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് വന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ടിങ് ടിങ് ആയിട്ട് ഓൺ ആക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും മാസ്സലാമ.